അരുൺ സ്റ്റെക്ക് ആൻഡ് ട്രാവലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാനാണ്. സിമ്പിൾ ആണെങ്കിലും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പ്ലാസ്റ്റിക് ബോട്ടിലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഫീഡിംഗ് ട്രേ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുന്ന ഒരു വാട്ടർ ഫീഡിംഗ് ബോട്ടിലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പല യൂട്യൂബർമാരും പല രീതിയിൽ ഉണ്ടാക്കണം, പല വീഡിയോസും നമുക്ക് യൂട്യൂബിൽ കാണാം. അപ്പം ഞാനിത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരും ലോക്ക്ഡൗൺ ആയതുകൊണ്ട് വീട്ടിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഇവിടെ എറണാകുളത്തൊക്കെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആണ്. അങ്ങനെ നമ്മൾ ലോക്ക്ഡൗണിൽ വീട്ടിൽ പെട്ടിരിക്കുന്ന സമയത്ത് വാർത്ത ചാനൽ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് കൂടുതലും. ഒരു 99% നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ്. അതായത് കോവിഡ് മൂലം ഇത്ര പേര് മരിച്ചു, ഇത്ര പേര് ആശുപത്രിയിലായി എന്നുള്ള വാർത്തകൾ. പിന്നെ കടലാക്രമണം, കടൽ കയറി വരുന്നു, ന്യൂനമർദ്ദം, കൊടുങ്കാറ്റ് വരാൻ പോകുന്നു. അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള വാർത്തകളാണെങ്കിൽ അച്ഛൻ മകനെ ദ്രോഹിച്ച കഥകൾ, ഭർത്താവ് ഭാര്യക്കും മക്കൾക്കും വിഷം കൊടുത്ത കഥകൾ, അങ്ങനെ ഒരു 99% നെഗറ്റീവ് വാർത്തകളാണ്. അപ്പോൾ സംഭവം നമ്മൾ വീട്ടിൽ ഇങ്ങനെ ലോക്ക്ഡൗണിൽ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുമ്പോൾ ഈ നെഗറ്റീവ് വാർത്തകൾ കൂടി കേട്ട് വരുമ്പോൾ നമ്മുടെ വൈബും കൂടി ആകെ നെഗറ്റീവ് വൈബോ. വാർത്തകൾ നമ്മൾ കാണണം, വാർത്തകൾ നമ്മൾ കാണരുതെന്നല്ല ഈ പറഞ്ഞതർത്ഥം. വാർത്തകൾ നമ്മൾ കാണണം, കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പക്ഷേ ഫുൾ ടൈം നമ്മളിത് കേട്ട് നമ്മുടെ ആകെ ഡെസ്പായി നമ്മളും നെഗറ്റീവ് വൈബിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലും ക്രാഫ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇതുപോലെ കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഫീഡിങ് ട്രേയോ അല്ലെങ്കിൽ വാട്ടർ ഫീഡിങ് ബോട്ടിലോ. പോരാത്തിപ്പോൾ മഴക്കാലമാണ്, കിളികൾക്ക് ഭക്ഷണം കിട്ടാനും അതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇത് ഉണ്ടാക്കാം എന്നുള്ളൊരു ഐഡിയ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ഉണ്ടാക്കണോണ്ട് 3 കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, നമുക്ക് സമയം കളയാൻ വേണ്ടി ഇതുപോലെ ഒരു ഐഡിയ ഒക്കെ വെച്ച് ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് ഇതുപോലെ ഒരു സാധനം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ചിലവായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ, ഇത് വെച്ച് കൊടുക്കുമ്പോൾ കിളികൾക്ക് കുറച്ച് ഭക്ഷണം കിട്ടാനും, അങ്ങനെ വിശന്നിരിക്കുന്ന കിളികൾക്ക് മഴക്കാലത്ത് കുറച്ച് ഭക്ഷണം കിട്ടുന്ന ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്. അത് കൂടാതെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കിളികൾ വന്ന് ഇത് ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ച നമ്മുടെ മനസ്സിന് വളരെ സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പലതരം കിളികൾ വന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിരുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നു എന്നുള്ള കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ്, എനിക്ക് അനുഭവം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സംഭവം തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പോൾ നമുക്ക് അധികം കത്തിവെച്ച് സമയം കളയാതെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഇതിലേക്ക് പോവാം. ഫുഡ് ഫീഡർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഇതുപോലത്തെ 2 കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇതിലൊരു കുപ്പി നമുക്ക് ആദ്യം കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ മാർക്കർ കൊണ്ട് വരച്ച് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സിമ്പിളായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചെറിയ ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ കത്രിക കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ചെറിയൊരു കത്രിക ഉപയോഗിച്ചാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കുപ്പിയുടെ ഒരു സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു കത്തി ഉപയോഗിച്ചിട്ട് സ്ലോട്ട് ഇട്ടതിന് ശേഷം കത്രിക അതിൻ്റെ ഇടയിൽ കടത്തിയാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കുപ്പിയുടെ 2 സൈഡും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 2 സൈഡും ഓപ്പൺ ആണ്. ഇനി നമുക്ക് കുപ്പിയുടെ മോൾ ഭാഗം കുറച്ച് നീളത്തിൽ വെച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ കുപ്പിയുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കുപ്പി ഈ കുപ്പിക്കകത്തേക്ക് ഇറക്കി വെക്കാനുള്ളതാണ്. ഇറക്കി വെച്ചിട്ട് അവിടെ ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ആ രണ്ടാമത്തെ കുപ്പിയുടെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. ഇപ്പോൾ നമ്മൾ കുപ്പിയുടെ അടിവശം കട്ട് ചെയ്ത് മാറ്റി. ഇനി രണ്ടാമത്തെ കുപ്പി ആദ്യത്തെ കുപ്പിയിലേക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാനുള്ളതാണ്. ഒട്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കുപ്പിയുടെ മൗത്ത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത കട്ടിങ്ങിൻ്റെ തൊട്ട് താഴെയോ അല്ലെങ്കിൽ അതിൻ്റെ ലെവലിലോ ആയിരിക്കണം.
ഞാനൊരു സ്വല്പം താഴ്ത്തി വെച്ച് കൊടുത്തിട്ടാണ് ഒട്ടിക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊരു സെല്ലോ ടാപ്പ് ഉപയോഗിച്ചാണ് കുപ്പി ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് മറ്റു പശകളോ അല്ലെങ്കിൽ ഹോട്ട് ഗണ്ണോ എന്ത് വെച്ചും ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കുന്നതാണ് കുറച്ച് എളുപ്പമായി തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏകദേശം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുപ്പിയുടെ മൗത്ത് നമ്മുടെ കട്ടിങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മളതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കമ്പി ചൂടാക്കി 2 ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അത് കെട്ടിത്തൂക്കിയിടാൻ വേണ്ടിയുള്ള കയർ കെട്ടാനോ കമ്പി കെട്ടാനോ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു കമ്പി എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ വളച്ചെടുക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അതിൽ ഹുക്ക് ചെയ്യാൻ വേണ്ടിയാണ് കമ്പി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചരടോ കയറോ നൂലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രമോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും മൂടിയോ എടുത്ത് ഇതുപോലെ അടിയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ അതിലിട്ട് കൊടുക്കുന്ന ഭക്ഷണം പുറത്തേക്ക് അധികം പോയി വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് ഒട്ടിക്കാൻ വേണ്ടി ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണിൻ്റെ പശ വെച്ചാണ് അത് ഒട്ടിക്കുന്നത്. ആ പാത്രത്തിൻ്റെ ഏകദേശം സെൻറ്റർ വരത്തക്ക രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അത് ഒട്ടിയിട്ടുണ്ട്. ഏകദേശം സെൻറ്ററായിട്ട് തന്നെ അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊരു മരച്ചില്ല ഉപയോഗിച്ച് അതിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതായത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീറ്റ തിന്നാൻ വേണ്ടി വരുന്ന കിളികൾക്ക് നിൽക്കുന്നതിന് ഇരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള കമ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല മരക്കഷ്ണമോ അല്ലെങ്കിൽ മറ്റു റീപ്പകളോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു നാച്ചുറാലിറ്റിക്ക് വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, മരക്കമ്പിന് ബെൻഡ് ഉണ്ടാവും, വളവൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ കോണ്ടാക്ട് ഏരിയ പാത്രത്തിൽ വന്ന ഡയറക്ഷനിൽ നോക്കി വേണം നമ്മൾ ഒട്ടിക്കാൻ. കൂടുതൽ കോണ്ടാക്ട് ഏരിയ വരുന്ന ഭാഗം തന്നെ എടുത്താൽ മാത്രമേ നമുക്ക് കൂടുതൽ അധികം ഏരിയയിൽ പശ തേച്ചിട്ട് നല്ല രീതിയിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ആരോഗ്യമുള്ള മരത്തിൻ്റെ ചില്ല തന്നെ എടുക്കുക. പെട്ടെന്ന് ദ്രവിച്ച് പോകുന്നതോ മഴ കൊണ്ടൊക്കെ വെയിൽ കൊണ്ടിരിക്കുമ്പോൾ ദ്രവിച്ച് പോകുന്ന മരങ്ങളൊന്നും ഉപയോഗിക്കരുത്. കുറച്ച് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യണ മരങ്ങൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ മരക്കൊമ്പ് നല്ല രീതിയിൽ അത്യാവശ്യം ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കമ്പി ചേർത്ത് ഹുക്കായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഫുഡ് ഫീഡറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തെന ഫില്ല് ചെയ്യാമാണ്. തെനയാണ് നമ്മൾ ഭക്ഷണമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തെന നമ്മൾ പാത്രത്തിലേക്ക് ഫില്ല് ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മുടെ കുപ്പിയുടെ മൗത്ത് വരെ വന്നിട്ട് ബാക്കി തെന കുപ്പിയിൽ സ്റ്റോക്ക് ആവുകയാണ്. താഴെ പാത്രത്തിലേക്ക് വരത്തില്ല. നമ്മുടെ താഴെ നിന്ന് കിളി തിന്നുന്നതനുസരിച്ച് മാത്രമേ കുപ്പിക്കകത്ത് നിന്ന് തെന താഴത്തേക്ക് ഫീഡായി പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കിളികൾ വന്നിട്ട് താഴെയുള്ള തെന തിന്ന് തിന്നുന്നതനുസരിച്ച് മാത്രമേ കുപ്പിയിൽ നിന്ന് താഴേക്ക് തിന ഇറങ്ങി വരികയുള്ളൂ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ കുപ്പിയുടെ അടിവശം ഇപ്പോൾ നമ്മുടെ ഫുഡ് ഫീഡറിൻ്റെ തീറ്റ നനയാതിരിക്കാനും മഴ നനയാതൊക്കെ ഇരിക്കാനായിട്ടുള്ള ഒരു മൂടിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഫുഡ് ഫീഡറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് നമ്മുടെ സാധനം റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിനോടുകൂടെ ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കൊരു വാട്ടർ ഫീഡറും കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു കുപ്പിയും ഇതുപോലത്തെ ഒരു ചെറിയൊരു പാത്രവുമാണ് എടുത്തിരിക്കുന്നത്. ഇനി പാത്രത്തിനകത്തേക്ക് കുപ്പി ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒട്ടിക്കാനുണ്ട്. അത് ഒട്ടിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ കുപ്പിയിൽ 2 ഹോൾ ഇട്ട് കൊടുക്കണം. ഹോള് ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മളെ കുപ്പിയുടെ ലെവലിൽ നിന്നും താഴെയായിട്ട് വേണം ഹോള് മാർക്ക് ചെയ്യാൻ. ഞാനൊരു മാർക്ക് ഉപയോഗിച്ചത് മാർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ കാണാം, നമ്മൾ മാർക്ക് കുറച്ച് പൊങ്ങിപ്പോയി. ഒരു പൊടിക്കും കൂടി താഴ്ത്തി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ കാണാം, കുപ്പിയുടെ ലെവലിനേക്കാളും കുറച്ചും കൂടി താഴെയായിട്ട് പകുതിക്ക് മുകളിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗം നമ്മൾ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ 2 ഹോളാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 2 ഹോളുകൾ നമ്മൾ കുപ്പിയിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ വലിയ പാത്രത്തിൻ്റെയും മുകളിലായിട്ട് നമ്മൾ പോയിന്റുകൾ മാർക്ക് ചെയ്യണം. അത് തൂക്കിയിടാൻ വേണ്ടിയുള്ള ഹോള് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു കമ്പി ചൂടാക്കിയാണ് കുപ്പിയിലും ഈ പാത്രത്തിലും നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. കുപ്പിയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ 2 ഹോളുകൾ ഇട്ട് കഴിഞ്ഞു. ഇനി ആ പാത്രത്തിൻ്റെ 4 എഡ്ജിലും മുകളിലായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ചരട് ഉപയോഗിച്ച് കെട്ടാനുള്ളത്. ഇപ്പോൾ നമ്മൾ 4 ഹോളുകൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ചരട് ഉപയോഗിച്ചാണ് കെട്ടുന്നത്. അപ്പോൾ ഈ ചരട് ഉപയോഗിച്ച് നമ്മൾ 4 വശങ്ങളും കെട്ടിക്കഴിഞ്ഞ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമ്മളൊരു ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ആ കുപ്പിയുടെ അടിവശത്ത് തേച്ച് കൊടുക്കുകയാണ്. ആ കുപ്പി നമ്മൾ ഈ പാത്രത്തിനകത്തേക്ക് ഒട്ടിക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കുപ്പി പാത്രത്തിനകത്ത് സെൻട്രലായിട്ട് ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പിയുടെ മുകൾ ഭാഗത്ത് നമ്മൾ നേരത്തെ കെട്ടിയ ചരട് ഉപയോഗിച്ച് തന്നെ ഒരു റിങ് പോലെ കെട്ടി കൊടുക്കണം.
ഇനി നമ്മൾ ആ പാത്രത്തിൻ്റെ 4 വശത്തും കെട്ടിയ ചരടുകൾ ആ റിങ്ങിനകത്തുകൂടി കോർത്ത് മുകളിലേക്ക് എടുക്കണം. നമ്മുടെ പാത്രം ലെവലായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ 4 നൂലുകളും കോർത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ ലെവലായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പൊസിഷനിൽ വെച്ചുകൊണ്ട് തന്നെ 4 ചരടുകളും ആ പൊസിഷനിൽ ഓരോ കെട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ 4 നൂലുകളും കെട്ടിക്കഴിഞ്ഞു, അത്യാവശ്യം ലെവലായിട്ടുണ്ട്. ഇനി 4 ചരടുകൾ ഒരുമിച്ച് ചേർത്ത് മുകളിലായിട്ടൊരു കുടുക്കിട്ട് കൊടുക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഹുക്കിട്ട് കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഒരു കമ്പി ഉപയോഗിച്ച് നമ്മളൊരു എസ് ഷേപ്പിലൊരു ഹുക്ക് ഉണ്ടാക്കുകയാണ്. ഈ ഹുക്കിലാണ് നമ്മൾ ആ കെട്ടിൽ ഒന്ന രീതിയിൽ കോർത്തെടുത്ത് അങ്ങനെയാണ് നമ്മൾ തൂക്കിയിടുന്നത്. ഇപ്പോൾ നമ്മുടെ വാട്ടർ ഫീഡറിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നമ്മൾ വാട്ടർ ഫീഡിൻ്റെ അടിയിലും ഇതുപോലെ തന്നെ ഒരു മരക്കമ്പ് വെച്ച് ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യം വെള്ളം കുടിക്കാൻ വരുന്ന കിളികൾക്ക് നിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കമ്പോ അല്ലെങ്കിൽ റീപ്പയോ അല്ലെങ്കിൽ മറ്റ് മരങ്ങളോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ മരങ്ങൾ എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എന്നാലും അത്യാവശ്യം സ്ട്രെങ്ത്തുള്ള മരങ്ങൾ തന്നെ എടുക്കുക. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് തന്നെ അത് ഒട്ടിക്കുകയാണ്. അതൊന്നും കൂടി സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി കമത്തിയിട്ടതിന് ശേഷം ഒന്നും കൂടി ഗ്ലൂ ഗണ്ണൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വാട്ടർ ഫീഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മൾ കുപ്പിയിൽ ഇട്ട് കൊടുത്ത ഹോളിൽ കൂടി വെള്ളം പുറത്തെ പാത്രത്തിലേക്ക് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് തന്നെ നമ്മുടെ കുപ്പിക്കകത്തുള്ള വെള്ളം താഴത്തേക്ക് കുറഞ്ഞു വരുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ ശേഷം നമ്മുടെ കുപ്പിയുടെ മുകളിലുള്ള അടപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ താഴെ ഇട്ട് കൊടുത്ത ഹോളിൻ്റെ ലെവലിൽ പുറത്തത്തെ പാത്രത്തിൽ വെള്ളം ഫില്ലാകുമ്പോൾ ആ ലെവലിൽ വെച്ച് കുപ്പിക്കകത്തുള്ള വെള്ളം നിൽക്കും. പിന്നീട് ആ പാത്രത്തിൽ നിന്ന് എന്തോരം വെള്ളം കിളികൾ കുടിക്കുകയോ വറ്റിപ്പോകുന്നതനുസരിച്ച് കുപ്പിക്കകത്തു നിന്ന് ഈ പാത്രത്തിനകത്തേക്ക് ഫില്ലായിക്കൊണ്ടിരിക്കും. അതാണ് ഈ രീതിയുടെ മെത്തേഡ്. അപ്പോൾ നമ്മുടെ വാട്ടർ ഫീഡറും റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫുഡ് ഫീഡറും വാട്ടർ ഫീഡറും രണ്ടും റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മളിത് അത്യാവശ്യം നല്ലൊരു സ്ഥലം നോക്കി തന്നെ ഇത് പ്ലേസ് ചെയ്യണം. കാരണം അത്യാവശ്യം ചെടികളും മറയും നല്ല തണലൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ചെങ്കിൽ മാത്രമേ കിളികൾ വരുള്ളൂ. തോന്നിയ സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കിളി വന്നൊന്നുമില്ല. നല്ലൊരു സ്ഥലം നോക്കി തന്നെ കണ്ടുപിടിക്കുക. ഞാനിപ്പോൾ ഏകദേശം വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ഉപയോഗിച്ചാണ് ഈ 2 ഫീഡറും ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ സിമ്പിളായിട്ട് കിട്ടുന്ന പാത്രങ്ങളും കുപ്പികളൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ഉണ്ടാക്കാം. കാരണം ഇത് ഞാൻ ഉപയോഗിച്ച ഷേപ്പിലെ കുപ്പികളോ പാത്രങ്ങളോ അതുപോലത്തെ അതേ ഷേപ്പിലുള്ള മരക്കമ്പുകളോ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും നിങ്ങളുടെ ഐഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വെള്ളപ്പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്, തീറ്റപ്പാത്രം ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ച് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം കിളികളൊക്കെ വരുന്ന കുറച്ച് മരവും ചെടികളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ക്ഷമയാണ്. കാരണം ഇത് വെച്ച ഉടനെ തന്നെ കിളികൾ വന്ന് തീറ്റ തിന്നെയും വെള്ളം കുടിക്കാനൊന്നും വരില്ല. ഇത് ആദ്യം കിളികൾ വന്ന് നോക്കി അതിന് സേഫ് ആണെന്നുള്ള നോക്കി ചുറ്റുവട്ടമൊക്കെ നോക്കി സേഫ് ആണെന്ന് തോന്നി പയ്യെ വന്ന് കഴിച്ചാലേ ഉള്ളൂ. അപ്പോൾ അതിന് ഏകദേശം ഒരു 2 ദിവസം 3 ദിവസം സമയം എടുക്കും. പിന്നെ ഈ മഴ സീസൺ ആയതുകൊണ്ട് എപ്പോഴും കിളികൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിലിത് സ്ഥാപിക്കുമ്പോൾ വെറുതെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാതെ കിളികൾ വരാൻ സാധ്യതയുള്ള ഇതുപോലെ ചെടികളോ മരങ്ങളുടെ ഇടയിലൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിളികൾ കണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. വെറുതെ ഒരു സ്ഥലത്ത് വരാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് ചിലപ്പോൾ വന്നോന്നും നിർബന്ധമില്ല. അപ്പോൾ ഇവിടെ കിളികൾ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറമെ എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇത് വീട്ടിൽ വെക്കുമ്പോൾ കിളികൾ വരട്ടെ, അതുപോലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗണിൽ നമ്മൾ വീട്ടിൽ വെറുതെ കുത്തിയിരുന്ന് ബോറടിച്ചിരിക്കുമ്പോൾ ഇതുപോലെ കിളികൾ വരാനും ഇതുപോലെ നല്ല കാഴ്ചകൾ നമുക്ക് കാണാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മാർഗ്ഗനിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മൾ ആഡ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.